നമസ്കാരം. ക്രേത്തയിലെ വിശുദ്ധനായ ആൻഡ്രിയസ് പിതാവ് കുറിക്കുന്നു, ഒലിവു ചില്ലകളും വസ്ത്രങ്ങളുമല്ല അവിടുത്തെ എതിരേൽപ്പിനായി നാം വിരിക്കേണ്ടത്. കൃപ നിറഞ്ഞവരായി നമ്മെ തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിൽ ആബാലവൃദ്ധം ജനങ്ങളും ഒലിവു ചിലകളും വസ്ത്രങ്ങളും വഴിയിൽ വിരിച്ചും അലങ്കരിച്ചും ക്രിസ്തുവിനെ എതിരേറ്റു. കർത്താവെ രക്ഷിക്കണമെന്ന് അവർ ഉച്ചത്തിൽ ആർത്തു. രക്ഷിക്കാൻ ഒരു ദൈവവും രക്ഷിക്കണമെന്ന് വിളിച്ചു പറയാനൊരു മനസ്സുണ്ടെങ്കിൽ രക്ഷയുടെ അനുഭവം നമ്മൾ കാണും. അതുകൊണ്ടാണ് ഹോശാനയാർത്ത ജനത്തിനായി രക്ഷയുടെ ക്രൂശുമരണവും പ്രത്യാശയിലേക്കുള്ള ഉയർപ്പും ക്രിസ്തു സമ്മാനിക്കുന്നത്. നമ്മളോട് ദൈവശബ്ദം ചോദിക്കുന്നു, യേശുവിനായി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ക്രിസ്തുവിനായി നമ്മൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ അധ്വാനം, നമ്മുടെ സമയം, നമുക്ക് ദൈവം തന്ന കഴിവുകൾ, നമ്മുടെ ബുദ്ധി, ഇതെല്ലാം യേശുവിനായി സമർപ്പിക്കാൻ മനസ്സുണ്ടോ? കണ്ണുനീരോടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഹന്നയുടെ ആഗ്രഹം ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു. നമുക്ക് ലഭിക്കുന്ന ഓരോ കുഞ്ഞിനെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. സമർപ്പിക്കപ്പെട്ട ഹന്നയുടെ പ്രാർത്ഥന കേട്ട് ദൈവം അവൾക്കായി ഒരുക്കിയത് ശമുവേലിനെ പോലെ ഒരു ഉത്തമ മനുഷ്യനെയായിരുന്നു. ദൈവസന്നിധിയിൽ സമർപ്പിക്കൂ. ജീവിതത്തിൽ നല്ല അനുഭവങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കുവാൻ, കടന്നു പോകുവാൻ സാധിക്കും. സമർപ്പണം ഒരു പ്രത്യേക നിമിഷത്തിൽ തോന്നി പ്രത്യേക നിമിഷത്തിൽ അവസാനിക്കുന്നതല്ല. ഒരു ഭക്തനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ജീവിതാന്ത്യത്തോളം പുലർത്തേണ്ട ഒരു വലിയ വ്രതം കൂടിയാണ് അത്. റിക് വോറൻ പറയുന്നു, ഫെയ്ത്ത്ഫുൾ സർവൻസ് നെവർ റിട്ടയർ. യു ക്യാൻ റിട്ടയർ ഫ്രം യുവർ കരിയർ, ബട്ട് യു വിൽ നെവർ റിട്ടയർ ഫ്രം സർവിങ് ഗോഡ്. നമുക്ക് നമ്മുടെ കരിയറിൽ നിന്ന് വിരമിക്കാം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിരമിക്കാം, എന്നാൽ ഒരിക്കലും ദൈവസേവനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന്, ദൈവത്തെ ആരാധിക്കുന്ന അനുഭവത്തിൽ നിന്ന് നമുക്ക് പിന്മാറാൻ സാധിക്കില്ല. ആ ആശയം വളരെ വ്യക്തമായി പോപ്പ് ഫ്രാൻസിസ് പറയുന്നുണ്ട്. വി കനോട്ട് ബി പാർട്ട് ടൈം ക്രിസ്ത്യൻസ്, വി ഷുഡ് സീക്ക് ടു ലിവ് അവർ ഫെയ്ത്ത് അറ്റ് എവറി മൊമെൻറ്റ് ഓഫ് എവറി ഡേ. ഒരു വ്യക്തിക്കും ഒരു പാർട്ടിയും ഭക്തനായിട്ടിരിപ്പാൻ കഴിയില്ല. നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, പലപ്പോഴും നമ്മൾ പാർട്ടിയും ഭക്തരാണ്. വലിയ നോമ്പ് വരുമ്പം നമ്മുടെ ഭക്തിയുടെ റേഞ്ച് അങ്ങ് കൂടും. നോമ്പ് തീരുമ്പോൾ റബ്ബർ വലിച്ചു വിടുന്ന പോലെ തിരിച്ച് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തും. ഇതാണോ നമ്മുടെ ഭക്തി? ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരുമ്പോൾ ഭക്തിയുടെ റേഞ്ച് അങ്ങ് കൂടും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകും. ഇങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു സീസണൽ ഭക്തനാണോ നമ്മളെന്ന് ഒന്ന് സ്വയം ചോദിക്കാനുള്ളൊരു വലിയ അവസരം കൂടിയാണ്. എന്നാൽ ഭക്തനായ ഒരു മനുഷ്യന് ജീവിതത്തിൻ്റെ പരിസ്ഥിതിയല്ല അവൻ്റെ വിശ്വാസത്തെ നിയന്ത്രിക്കുന്നത്. ജീവിച്ചാലും മരിച്ചാലും, കഷ്ടതയായാലും സന്തോഷമായാലും, ഓരോ നിമിഷവും ദൈവവിശ്വാസത്തിൻ്റെ അടിയുറച്ച പാറമേൽ അവൻ നിന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. വിശുദ്ധനായ പൗലോസ്ലിഹായെയും ശീലാസിനെയും കാരാഗ്രഹത്തിലിടുമ്പോൾ സാധാരണഗതിയിൽ നിരാശപ്പെട്ട് ആ ഇരുട്ടറയ്ക്കുള്ളിൽ കഴിയേണ്ടവരാണ്. എന്നാൽ ജീവിതത്തിൽ തങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തെ ആരാധിക്കുവാൻ അവർ ഒരുങ്ങുകയാണ്. ഒരു ഭക്തനെ ദുഃഖത്തിനോ പ്രതിസന്ധിക്കോ സന്തോഷത്തിനോ ആഘോഷങ്ങൾക്കോ ഒന്നും ദൈവവിശ്വാസത്തിൽ നിന്ന് അകറ്റുവാനായിട്ട് കഴിയില്ല.
അങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ അകന്നു പോകുന്നെങ്കിൽ നമ്മളിലുള്ളത് യഥാർത്ഥമായ ഭക്തിയും സമർപ്പണവും അല്ല. നമുക്ക് ധ്യാനത്തിൻ്റെ അനുഭവത്തിൽ നമ്മോട് തന്നെ ചോദിക്കാം, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവത്തിങ്കലേക്ക് ഓടി അടുക്കുകയും ചില സന്ദർഭങ്ങളിൽ ദൈവത്തിൽ നിന്ന് ഓടി അകലുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണോ നമ്മൾ? എങ്കിലും ഓർക്കുക, നമ്മൾ ഞാങ്ങണ പോലെയാണ്. കാറ്റടിക്കുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ദിശ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. വിശ്വാസത്തിൻ്റെ പാറമേൽ ശക്തമായി നിന്ന് നമുക്ക് നമ്മുടെ ദൈവത്തെ പാടി സ്തുതിക്കാം. ജോഷുവയുടെ പുസ്തകം 24:14 ആകയാൽ നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവനെ പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ സേവിപ്പീൻ. ആത്മാർത്ഥതയും വിശ്വസ്തയും നമ്മുടെ ഭക്ത ജീവിതത്തിന് കരുത്തായി മാറണം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. മഹാവിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ മുമ്പാകെയാണ് ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങൾ നിൽക്കുന്നത്. കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഹൃദയപൂർവ്വം തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. സമർപ്പണമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ആഞ്ഞുവീശുന്ന പ്രതിസന്ധിയുടെ കൊടുങ്കാറ്റുകൾക്ക് ഞങ്ങളെ നിന്നിൽ നകറ്റാൻ കഴിയില്ലെന്ന് കാണുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസമാകുന്ന പാറമേൽ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഉറപ്പിക്കണമേ. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി നിന്നിലേക്കുള്ള ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.